Dear students, auditing in the 43rd class like ellavarum welcome cheyunu. Appo idinu munpathe auditing in the class kal ningalku auditing enna playlist ningalku labhyamaanu. Oppam thanne video I button um description um ende screen il nalgunnathaanu. Appo kazhinja oru class il 39th class il important aayittulla 3 mark questions um adinte answers ulpadeyulla oru video class cheyidirunnu. Appo ningal ellavarum kandu kaanum ennu pratheekshikkunnu. Kaanathavarku adinte link njan description il kodukkam. Oppam thanne I button il nalgunnathaanu. Idu nammal nokkunnathu short essay and essay topics aanu. Exam and Pradeshikavana, the syllabus based writer, Adele Edan Kirti Maritum Pachirikan, the Vikram Skippijan Padilata, topics either can another in the class in the discuss him, Padangaka, exam and Thursiatum, Ubarapadum, and a friend's writer good on the Paramadi, share the Uduka, Uda, Ividipatan and the Laikia, and a Pipra Angler, Initiation, Edan Marna Bogada. The channel is subscribed to the English channel, subscribe to Jedavakia, upon the class like Kataka. Syllabus based at the Nabogam. Syllabus module 1 at the Angular. Atom important title or module and the Makvariam. Upon the Namakatum Gudula, easy at Padicha to compete in the module Udiana, E. Auditing module 1. Namaka 10 marks on other allotted the regular. Auditing in the meaning and then another, Amakarthimata, other than the Padichiriga. What is auditing in the Vishinala? Pedda Midamakanamata class, auditing in a meaning and definition, features and objectives alla number, Ponamata class lana, discuss ega. Auditing the objectives choicam and a short essay at the choicam is the objects and the piano auditing in the other. Adamakonam the class lefimana. What are the basic principles and techniques? Another essay question item Pradeshikavana. Idil number other than a skippy and Rikia and another module one alert, another complete in Pradeshikia. Essay item, short essay item. Other than the moon mark in the question at a cover and Sathiola items is the Dara under. In a very repeated or choicina or chodimana, auditing him investigation the middle differences and the piano other. Auditing, investigation, investigation, and then the mathram item show the gam. Other than the Padichivaki auditing investigation, the differences, investigation, and then the Vectamat Parai and Chenunda. Koda Nangalka classification of auditor. Audit in the classification. Last examiner essay attack of under the question auditing in the with this matter auditing either can another. Put under the management auditum, proprietary auditum, performance auditor, Lamadil Varanda, tax auditor, social auditor, environmental auditor. We will discuss the types of auditing. Audit program, audit notebook, audit working papers. Apidaka, Ethangil on the third chat and Pradeshiga. Other monomark and the question at a little short essay at a third chat and maker, either Ethangil items occur, Pradeshiga and Dana. Adunda, either the number of skippy other than another than a Padishiwekia, other third chat and questions for another. Could other maker audit manual and Dana, I read routine checking and Dana, third chat and Jodi Garanda, or routine checking in a good second, other number on the Padishiwekia. Kuda Namaka module 2 like a bomber. Audit in the procedure and a bit of code that I discuss in another. A vouching and then another valare, Vectamata than a Padishivaka, what is vouching and another. Other Namata class of vouching and then other features of the Nokan under. But definition of features of Melam, syllabus of Kurtima to Varnikin under, other Padishivakin and another. Then vouching of cash book. But vouching a paragarangal dame, vouching in a coach barnet under. Vouching of trading transactions of barnet under. പലതരത്തിലുള്ള ട്രാൻസാക്ഷൻസ് അതൊക്കെ എങ്ങനെയാണ് വൗച്ച് ചെയ്യാന്നുള്ളത് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സിന്റെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ അതിന്റെ കൃത്യത ഉറപ്പുവരുത്തുന്നതിനെയാണ് വൗച്ചിങ് എന്ന് പറയുക അപ്പോൾ നമുക്ക് ക്യാഷ് ബുക്കിന്റെ വൗച്ചിങ് എങ്കിലും അത് കൃത്യമായിട്ട് അതെങ്കിലും ഒന്ന് പഠിച്ചു വെക്കുക കൂടുതൽ പഠിച്ചു വെക്കാൻ പറ്റുന്നവർ ട്രേഡിംഗ് ട്രാൻസാക്ഷൻസ് മറ്റ് ട്രേഡിംഗ് ട്രാൻസാക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ ക്യാഷ് ബുക്കിന്റെ നമ്മൾ റിസീപ്റ്റ് സൈഡും അതിന്റെ പേയ്മെന്റ് സൈഡും പറഞ്ഞുകൊണ്ട് രണ്ടായിട്ട് തരംതിരിച്ചുകൊണ്ട് നമ്മൾ വൗച്ചിങ് നടത്തുന്നുണ്ട് കേട്ടോ വൗച്ചിങ്ങിന്റെ റിസീപ്റ്റ് സൈഡ് നമ്മുടെ 13th ക്ലാസ്സിലും അപ്പം തന്നെ 14th ക്ലാസ്സിലെ വൗച്ചിങ് പേയ്മെന്റ് സൈഡ് ഓഫ് ക്യാഷ് ബുക്ക് അത് 14th ക്ലാസ്സിലും പറയുന്നുണ്ട് ഇനി 15th ക്ലാസ്സിലെ ഒബ്ജക്റ്റീവ്സ് ഓഫ് വൗച്ചിങ് ഓഫ് ക്യാഷ് ബുക്ക്
വൗച്ചിങ് ഓഫ് പെറ്റി ക്യാഷ് ബുക്ക് അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. വൗച്ചിങ് ഓഫ് ട്രേഡിംഗ് ട്രാൻസാക്ഷൻസ് പല തരത്തിലുള്ള ട്രാൻസാക്ഷൻസ് എങ്ങനെയാണ് വൗച്ചിങ് എന്നുള്ളത് 16-ാമത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. കൂടാതെ നമ്മൾ ഇവിടെ പഠിച്ചു വെക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് വെരിഫിക്കേഷൻ എന്താണ് വാല്യുവേഷൻ എന്താണ്. വെരിഫിക്കേഷൻ്റെ മീനിങ് വാല്യുവേഷൻ്റെ മീനിങ്. വെരിഫിക്കേഷനും വാല്യുവേഷനും തമ്മിലെ ഡിഫറൻസസ് 19-ാമത്തെ ക്ലാസ് കൃത്യമായിട്ടും കണ്ടു തന്നെ പഠിക്കുക. ദെൻ ഡിഫറൻറ്റ് അസറ്റ്സ് ആൻഡ് ലൈബിലിറ്റീസ്, അതിൻ്റെ വെരിഫിക്കേഷൻ ആൻഡ് വാല്യുവേഷൻ ഓഫ് ഡിഫറൻറ്റ് അസറ്റ്സ് ആൻഡ് ലൈബിലിറ്റീസ്. അപ്പോൾ അത് നിങ്ങൾ ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്കത് വേണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ അത് എസ്എ ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ ചിലപ്പോൾ വരാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ മറ്റ് എസ്എകളൊക്കെ പറഞ്ഞ പോലെ ഫസ്റ്റ് മൊഡ്യൂൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടാതെ നിങ്ങൾക്ക് പ്രധാനമായിട്ടും എസ്എ വരാൻ സാധ്യതയുള്ള മറ്റു ചില മൊഡ്യൂളുകൾ കൂടിയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാവുന്ന ഒരു ഏരിയയാണ് ഈ വെരിഫിക്കേഷൻ ആൻഡ് വാല്യുവേഷൻ ഓഫ് ഡിഫറൻറ്റ് അസറ്റ്സ് ആൻഡ് ലൈബിലിറ്റീസ്. അസറ്റ്സ് ആൻഡ് ലൈബിലിറ്റീസും നമ്മൾ വാല്യു ചെയ്യുന്നത്, അത് വെരിഫൈ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ അത് വേണമെങ്കിൽ അത് പഠിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അതുകൂടി ഒഴിവാക്കാം. പിന്നെ നമുക്ക് മൊഡ്യൂൾ 2-ൽ തന്നെ വാല്യുവേഷൻ എന്താണെന്നും വാല്യുവേഷൻ ഓഫ് അസറ്റ്സ് ആൻഡ് ലൈബിലിറ്റീസ് ഒക്കെ പറയുന്ന 20-ാമത്തെ ക്ലാസ്സാണ് കേട്ടോ. കൂടാതെ ഇൻവെൻട്രിയും സ്റ്റോക്കും അതിൻ്റെ വാല്യുവേഷൻ മാത്രമായിട്ട് ഇൻവെൻട്രി അഥവാ സ്റ്റോക്ക് എങ്ങനെയാണ് വാല്യുവേഷൻ നടത്തുക അതിൻ്റെ പ്രൊസീജിയറൽ സ്റ്റെപ്സ് ഉൾപ്പെടെയുള്ള ക്ലാസ് 21-ാമത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് ഇൻവെൻട്രി സ്റ്റോക്കിൻ്റെ കാര്യം. പിന്നെ വെരിഫിക്കേഷൻ ഓഫ് അസറ്റ്സ് ആൻഡ് ലൈബിലിറ്റീസ് വ്യത്യസ്തമായിട്ടുള്ള അസറ്റ്സും ലൈബിലിറ്റീസും അത് 22-ാമത്തെ ക്ലാസ്സിലാണ്. ഇനി നമുക്ക് 3-ാമത്തെ മൊഡ്യൂളിലേക്ക് പോകുമ്പോൾ അത് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊഡ്യൂൾ തന്നെയാണ് 3-ാമത്തെ മൊഡ്യൂള്. അതിൽ നമുക്ക് 25 മാർക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന ഒരു മൊഡ്യൂളാണെന്ന് വേണമെങ്കിൽ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാം. 25 മാർക്ക് ഇതിൽ നിന്ന് വരുന്നുണ്ട്. ഇൻറ്റേണൽ കൺട്രോൾ എന്താണെന്ന് കൃത്യമായിട്ട് പഠിക്കണം, ഇൻറ്റേണൽ ചെക്ക് എന്താണെന്ന് പഠിക്കണം, ഇൻറ്റേണൽ ഓഡിറ്റ് എന്താണെന്ന് പഠിക്കണം. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും വരുന്നതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. ഇതിനെക്കുറിച്ച് ഒരു ക്വസ്റ്റ്യൻ ഒഴിവാക്കിക്കൊണ്ടുള്ള ഓഡിറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏതെങ്കിലും ഒരു ഏരിയയിൽ ഷോർട്ട് എസ്സേ അല്ലെങ്കിൽ 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ അതിലേതെങ്കിലുമൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും ചോദിക്കും. ഇപ്പോൾ ഇൻറ്റേണൽ ഓഡിറ്റ്, അതിൻ്റെ നെസസിറ്റി, ഡിഫറൻസ് ബിറ്റ്വീൻ ഇൻറ്റേണൽ ചെക്ക് ആൻഡ് ഇൻറ്റേണൽ കൺട്രോൾ, ഇൻറ്റേണൽ ചെക്കും ഇൻറ്റേണൽ കൺട്രോളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, അത്തരം കാര്യങ്ങളും അത് സിലബസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾസ് ഓഫ് ഇൻറ്റേണൽ ചെക്ക്, ഇൻറ്റേണൽ ചെക്കിൻ്റെ ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾസ് അത് എന്തൊക്കെയാണെന്നുള്ളതും, ഡിഫറൻസ് ബിറ്റ്വീൻ ഇൻറ്റേണൽ ചെക്ക് ആൻഡ് ഇൻറ്റേണൽ ഓഡിറ്റ്, ഇൻറ്റേണൽ ചെക്കും ഇൻറ്റേണൽ ഓഡിറ്റും തമ്മിൽ വ്യത്യാസം അല്ലേ. ഇൻറ്റേണൽ ചെക്കും ഇൻറ്റേണൽ കൺട്രോളും തമ്മിൽ വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്, ഇൻറ്റേണൽ ചെക്കും ഇൻറ്റേണൽ ഓഡിറ്റിംഗ് തമ്മിലുള്ള വ്യത്യാസവും പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് അതും പഠിച്ചു വയ്ക്കുക. ഇപ്പോൾ ഇൻറ്റേണൽ ചെക്കിൻ്റെ കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് 24-ാമത്തെ ക്ലാസ്സിലും, ഇൻറ്റേണൽ കൺട്രോൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് 23-ാമത്തെ ക്ലാസ്സിലുമാണല്ലേ. ദെൻ ഇൻറ്റേണൽ ഓഡിറ്റ് എന്താണെന്നും ഇൻറ്റേണൽ ഓഡിറ്റും ഇൻറ്റേണൽ ചെക്കും തമ്മിൽ വ്യത്യാസവും 26-ാമത്തെ ക്ലാസ്സിലുണ്ട്. ദെൻ അതുകൂടാതെ 27-ാമത്തെ ക്ലാസ്സിൽ നമ്മൾ മാനേജ്മെൻറ്റ് ഓഡിറ്റ്, അതായത് സ്പെഷ്യൽ ഏരിയാസ് ഓഫ് ഓഡിറ്റിൽ ടാക്സ് ഓഡിറ്റ്, മാനേജ്മെൻറ്റ് ഓഡിറ്റ്, റീസണ്ട് ട്രെൻഡ്സ് ഇൻ ഓഡിറ്റിങ് റീസണ്ട് ട്രെൻഡ്സ് ഇൻ ഓഡിറ്റിങ്ങും കുറേ ഓഡിറ്റിങ്ങിൻ്റെ ടൈപ്പാണ് വരിക. അത്തരം കാര്യങ്ങൾ നമ്മൾ 28-ാമത്തെ സ്പെഷ്യൽ ഏരിയാസ് ഓഫ് ഓഡിറ്റിൻ്റെ ഭാഗമായിട്ടൊന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ ആദ്യം പഠിച്ചിരിക്കുന്ന ആ ഒരു റെലവൻറ്റ് ഓഡിറ്റിംഗ് ആൻഡ് അഷുറൻസ് സ്റ്റാൻഡേർഡ് അത് നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാവുന്ന ഏരിയയാണ്. റൈറ്റ്സ്, ഡ്യൂട്ടീസ് ആൻഡ് ലൈബിലിറ്റീസ് ഓഫ് ആൻ ഓഡിറ്റർ, ഓഡിറ്ററുടെ റൈറ്റ്സ്, ഡ്യൂട്ടീസ്, ലൈബിലിറ്റീസ് അത് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. ഈ റൈറ്റ്സും ഡ്യൂട്ടീസും ലൈബിലിറ്റീസും ഓഡിറ്ററുടെ. ഓഡിറ്റ് കമ്മിറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഏരിയയാണ് ഓഡിറ്റ് റിപ്പോർട്ട്സ്. ഓഡിറ്റ് റിപ്പോർട്ട്, അതിൻ്റെ കണ്ടൻസ് ആൻഡ് ടൈപ്സ്. ഓഡിറ്റ് റിപ്പോർട്ട് നമുക്കറിയാം, അതിൻ്റെ ടൈപ്പ് എന്ന് പറയുമ്പോൾ അൺക്വാളിഫൈഡ് റിപ്പോർട്ടും ക്വാളിഫൈഡ് റിപ്പോർട്ടും ആണല്ലേ. അപ്പോൾ അതിൽ തന്നെ കണ്ടൻസ് ഓഫ് ഓഡിറ്റ് റിപ്പോർട്ട് 31-ാമത്തെ ക്ലാസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിച്ചു വയ്ക്കാം. ദെൻ ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് എന്താണെന്നും ഓഡിറ്റ് സർട്ടിഫിക്കറ്റും ഓഡിറ്റ് റിപ്പോർട്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊക്കെ 32-ാമത്തെ ക്ലാസ്സിലും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ റൈറ്റ്സ്, ഡ്യൂട്ടീസ് ആൻഡ് ലൈബിലിറ്റീസ് ഓഫ് ഓഡിറ്റർ അതും കൃത്യമായിട്ട് പഠിച്ചിരിക്കേണ്ട ഏരിയയാണ്. ഇൻറ്റേണൽ കൺട്രോൾ, ഇൻറ്റേണൽ ചെക്ക്, ഇൻറ്റേണൽ ഓഡിറ്റ് അതും മറന്നു പോകരുത്. ദെൻ ഇൻറ്റേണൽ ചെക്കും ഇൻറ്റേണൽ കൺട്രോളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, ഇൻറ്റേണൽ ചെക്കും ഇൻറ്റേണൽ ഓഡിറ്റും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, പിന്നെ നമ്മൾ ടൈപ്സ് ഓഫ് ക്ലാസിഫിക്കേഷൻ ഓഫ് ഓഡിറ്റിൽ ടാക്സ് ഓഡിറ്റ്, മാനേജ്മെൻറ് ഓഡിറ്റ് അത്തരം കാര്യങ്ങളും നമ്മൾ പഠിച്ചു തരണം അല്ലേ. അത് നമുക്ക് നോക്കണം. ഇനി 4-ാമത്തെ മൊഡ്യൂളിലേക്ക് പോകുമ്പോൾ അവിടെ കോർപ്പറേറ്റ് ഗവേണൻസ് എന്ന് പറയുന്ന 15 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ള ഏരിയ ആണ്. അപ്പോൾ കോർപ്പറേറ്റ് ഗവേണൻസ് എന്താണെന്നാണ് ആദ്യം മനസ്സിലാക്കിയിരിക്കുന്നത്. ആദ്യം തന്നെ വാട്ട് ഈസ് കോർപ്പറേറ്റ് ഗവേണൻസ് ഉള്ളത് 34-ാമത്തെ ക്ലാസ്സിൽ നമ്മളത് പറയുന്നുണ്ട്. ഒപ്പം തന്നെ കോർപ്പറേറ്റ് ഗവേണൻസ് തിയറീസ്, ഏജൻസി തിയറി, സ്റ്റേക്ക് ഹോൾഡേഴ്സ് തിയറി, സ്റ്റീവേർഡ്ഷിപ്പ് തിയറി, റിസോഴ്സ് ഡിപ്പെൻഡൻസി തിയറി, അതെല്ലാം വളരെ ചുരുക്കത്തിൽ 34-ാമത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് കൃത്യമായിട്ട് അതെങ്കിലും പഠിച്ചു വയ്ക്കുക. അല്ലെങ്കിൽ ഇതിൻ്ന്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം നമ്മൾ 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് തിയറീസ് കുറിച്ച്, വാട്ട് ഈസ് ഏജൻസി തിയറി, വാട്ട് ഈസ് സ്റ്റേക്ക് ഹോൾഡേഴ്സ് തിയറി എന്നുള്ള അല്പോഴും ഷോർട്ടായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നോക്കിയാൽ മതി. അതുപോലെ തന്നെ മോഡൽസ് ഓഫ് കോർപ്പറേറ്റ് ഗവേണൻസ്, ഇപ്പോൾ ഇതിൽ നിന്ന് ഒരു എസ്സേ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തെങ്കിലും ഒന്നെങ്കിൽ കോർപ്പറേറ്റ് ഗവേണൻസിൻ്റെ മോഡൽസ് ആയിരിക്കും, അല്ലെങ്കിൽ കോർപ്പറേറ്റ് ഗവേണൻസിൻ്റെ തിയറീസ് ആയിരിക്കും. 34-35 ക്ലാസ് നിങ്ങളത് കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. ബോർഡ് കമ്മിറ്റീസ് ആൻഡ് ഫംഗ്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, 36-ാമത്തെ ക്ലാസ്. അത് ബാക്കിയെല്ലാം പഠിച്ചിട്ട് സമയമുണ്ടെങ്കിൽ പഠിക്കുക. ഇനി നമുക്ക് ഇവിടെ ഉറപ്പായിട്ടും പഠിച്ചു വയ്ക്കേണ്ട കുറേ ക്വസ്റ്റ്യൻസ്, അത് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെയാണ് വരാൻ കൂടുതലും സാധ്യതയുള്ളത്.
ഇൻസൈഡർ ട്രേഡിംഗ് എന്താണ്, ഇൻസൈഡർ ട്രേഡിംഗ് എന്താണെന്നത് 37-ാമത്തെ ക്ലാസ്സിലുണ്ട്. ദെൻ റേറ്റിംഗ് ഏജൻസീസ് കുറേയുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. ഗ്രീൻ ഗവേണൻസ് എന്താണെന്ന് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ക്ലോസ് 49 ഓഫ് ലിസ്റ്റിംഗ് എഗ്രിമെന്റ് എന്താണെന്ന് പഠിച്ചു വെക്കണം. അതിൻ്റെയൊക്കെ 3 മാർക്കിനുണ്ട്, ഒരു 3-4 സെൻറ്റൻസ് വെച്ച് പഠിച്ചു വെച്ചാലും മതി. ക്ലാസ് ആക്ഷൻ എന്താണെന്ന് പഠിച്ചു വെക്കണം. വിസിൽ ബ്ലോവിംഗ് എന്താണെന്ന് പഠിച്ചു വെക്കണം. ഷെയർ ഹോൾഡേഴ്സ് ആക്ടിവിസം എന്താണെന്ന് പഠിച്ചു വെക്കണം. അതെല്ലാം നമ്മൾ 40-ാമത്തെ ക്ലാസ്സിൽ ക്ലാസ് ആക്ഷനും വിസിൽ ബ്ലോവിങ്ങും ഷെയർ ഹോൾഡേഴ്സ് ആക്ടിവിസം എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് അതും പഠിച്ചു വെക്കേണ്ടതാണ് കേട്ടോ. ഈ മേജർ കോർപ്പറേറ്റ് ഗവേണൻസ് ഫെയിലർ, അത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. കൂടുതൽ 5-ാമത്തെ മൊഡ്യൂളിൽ നിന്ന് അത്ര കൂടുതൽ ക്വസ്റ്റ്യൻസ് അതിൽ വരാൻ സാധ്യതയില്ല. വേണമെങ്കിൽ ബാക്കിയെല്ലാം നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷനും ചോയ്സൊക്കെ ഉള്ളതുകൊണ്ട് അത് നിങ്ങൾക്ക് ഒഴിവാക്കിയാലും വലിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയില്ല. ഇപ്പം ഇത്രയെങ്കിലും കൃത്യമായിട്ട് നിങ്ങളൊന്ന് പഠിച്ചു വയ്ക്കുക. ഞാൻ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ടോപ്പിക്സ് അതെല്ലാം വളരെ കൃത്യമായിട്ടൊന്ന് പഠിച്ചു വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഇപ്പോൾ ഏതെങ്കിലും സിലബസിലുള്ള ഏതെങ്കിലും ടോപ്പിക്സ് നിങ്ങൾക്ക് കിട്ടാത്തുണ്ടെങ്കിൽ, അത് ഏത് ക്ലാസ്സാണെന്നൊക്കെ സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് റിപ്ലൈ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമുക്കിനി ഈ ഒരു 5-ാമത്തെ മൊഡ്യൂളിൽ 1-2 ചെറിയ ടോപ്പിക്സ് കൂടെ ഞാൻ എടുത്തു തീർക്കുന്നതാണ്. അടുത്ത ഉടൻ തന്നെ ക്ലാസ്സുകൾ അതിൻ്റെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന ഇത്രയും ക്ലാസ്സുകൾ നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും എക്സാമിന് വിജയങ്ങൾ ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല ക്ലാസ്സുകളുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. താങ്ക് യു.